നമസ്കാരം, എൻ്റെ പേര് ജയശ്രീ. ഞാൻ ന്യൂയോർക്കിൽ നിന്നാണ് സംസാരിക്കുന്നത്. കേരളത്തിൽ നാളെ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് BJP നയിക്കുന്ന NDAയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഞങ്ങൾ ന്യൂയോർക്കിലുള്ള മലയാളികൾ ഇവിടെ കൂടിയിരിക്കുകയാണ്. നിങ്ങൾക്കൊരു ആത്മവിശ്വാസം തരുവാനും BJP നയിക്കുന്ന NDAയ്ക്ക് വോട്ട് നൽകാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുവാനും വേണ്ടിയാണ് ഞങ്ങളിവിടെ കൂടിയിരിക്കുന്നത്. കഴിഞ്ഞ 60 വർഷങ്ങളായി കേരളത്തിൽ ഇടതുപക്ഷവും വലതുപക്ഷവും മാറി മാറി ഭരിച്ച് താറുമാറാക്കിയിരിക്കുന്ന ഒരു കേരളമാണ് നമുക്കിന്നുള്ളത്. അത് നിങ്ങളെക്കാൾ അധികം പുറത്തുനിന്ന് നോക്കുമ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ പാർശ്വവൽക്കരിക്കപ്പെട്ടിരിക്കുന്ന ജനവിഭാഗങ്ങൾ, അതുപോലെ അധകൃതർ, ഗിരിവർഗ്ഗക്കാർ, അങ്ങനെയുള്ള ആൾക്കാർക്കൊന്നും വികസനമോ അവരുടെ അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഒന്നും ചെയ്തു കൊടുത്തിട്ടില്ല. കറണ്ടില്ലാത്തവർ ധാരാളമുണ്ട്, വെള്ളമില്ലാത്തവർ ധാരാളമുണ്ട്, അതുപോലെ തന്നെ വീടില്ലാത്തവർ ധാരാളമുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർക്ക് കൂടി വികസനത്തിൻ്റെ ഫലങ്ങൾ എത്തിച്ചു കൊടുക്കാൻ വേണ്ടി BJP നയിക്കുന്ന NDA നിങ്ങളുടെ മുന്നിൽ വോട്ട് അഭ്യർത്ഥിക്കുകയാണ്. അപ്പം പ്രവാസികളായ ഞങ്ങൾ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്, ഈ പ്രാവശ്യം നമ്മൾക്കൊരു മാറ്റത്തിനായിട്ട് ഇതുവരെ നമ്മൾ ഇടതുപക്ഷവും വലതുപക്ഷവും ധാരാളം പരീക്ഷിച്ചു കഴിഞ്ഞല്ലോ. ഇനിയിപ്പോൾ എല്ലാവർക്കും വെള്ളത്തിനായി, എല്ലാവർക്കും അന്നത്തിനായി, സബ്കാ സാത്ത് സബ്കാ വികാസ്, എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് എല്ലാവർക്കും നന്മ ഭവിക്കാനായി ഒരു ഭരണം നിങ്ങൾ BJP നയിക്കുന്ന NDAയ്ക്ക് നൽകുക. വോട്ട് ചെയ്യണം, ജയിപ്പിക്കണം. ആത്മവിശ്വാസത്തോടുകൂടി നിങ്ങൾക്ക് വോട്ട് ചെയ്യാം. അവർ ജയിക്കും, അവർ ഭരണത്തിൽ വരും, കേരളത്തിനൊരു മാറ്റമുണ്ടാകും. നമസ്കാരം.